ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ. ഹരേ കൃഷ്ണോദരി പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരുൻ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാനിധം തം സജീവം സാദ്വൈതം സാവധൂതം വർജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീ വിശാഖാംനിധം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യൈവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാവോ വിഷ്ണുപദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരഗദാദാമദായ നഗരഗ്രാമതാരിണേ. നമാവോ വിഷ്ണുപദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത. ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത. നിഗമകൽപതരോർഗലിതം ഫലം സുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുക.
നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകേ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരും ദീനതാരിണം മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരു മന്മഹാധന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ ग्रंथराज श्रीमद भागवतम की जय, श्री प्रभुपाद की जय, श्री गुरुदेव की जय, निताय गौर ब्रह्मानंदे। हरि हरि बोल। कृष्णाय वासुदेवाय हरे परमात्मने प्रणत क्लेशनाशाय गोविंदाय नमो नमः। पंचतत्वात्मकं कृष्णं भक्तरूपस्वरूपकं भक्तावतारं भक्ताख्यं नमामि भक्तशक्तिगम। हरे कृष्णा। अंतरराष्ट्र कृष्णा बोध समिति मंगलूरु श्री श्री राधा गोविंद मंदिर ഇന്നത്തെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഭാഗവതം ചാപ്റ്റർ അധ്യായം 16. അധ്യായം 16 എന്താണ്? പരീക്ഷിത്ത് കലിയുഗത്തെ എങ്ങനെ സ്വീകരിച്ചു. അതില് ശ്ലോകം 10 അല്ലെ? ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച യദാ പരീക്ഷിത് കുരുജാംഗ്ലേ വസദ് കലിം പ്രവിഷ്ടം നിജചക്രവർത്തിതേ നിശമ്യ വാർത്താവനതി പ്രിയം തദാ ശരാസനം സംയുഗ ശൗണ്ഠിതാരാധതേ. സൂത ഉവാച. ഗോസ്വാമി പറഞ്ഞു യഥാ എപ്പോൾ പരീക്ഷിത്ത് മഹാരാജാവേ കുരുജാംഘലേ കുരു സാമ്രാജ്യത്തിന്റെ രാജധാനിയിൽ അവസദ് കൊണ്ടിരുന്നു. കലിം യുഗത്തിന്റെ ലക്ഷണങ്ങൾ പ്രവേശിച്ചു. നിജ ചക്രവർത്തിതേ അദ്ദേഹത്തിന്റെ അധികാര അതിർത്തിക്കുള്ളിൽ നിശമ്യ അപ്രകാരം വാർത്താം അനധിപ്രിയാം ഉപകാരമല്ലാത്ത തദഹ പിന്നെ ശരാസനം സംയുഗ ശൗണ്ഠി ആയോധനങ്ങൾ ആദതേ ഏറ്റെടുത്തു. അപ്പൊ പരീക്ഷിത മഹാരാജാവ് കുരുക്ഷേത്ര രാജധാനിയിൽ വസിച്ചുകൊണ്ടിരുന്ന ആ സമയത്തെ കാര്യമാണ് പറയണ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുവാദ്. ജയ് ശ്രീല പ്രഭുവാദ്. സൂത ഗോസ്വാമി പറഞ്ഞു, പരീക്ഷിത് മഹാരാജാവ് കുരു സാമ്രാജ്യത്തിന്റെ രാജധാനിയിൽ വസിച്ചുകൊണ്ടിരുന്ന വേളയിൽ അദ്ദേഹത്തിന്റെ രാജ്യത്തിന്റെ അധികാര അതിർത്തിക്കുള്ളിൽ കലിയുഗ ലക്ഷണങ്ങൾ നുഴഞ്ഞു കയറാൻ ആരംഭിച്ചു. ആ സമയത്ത് ആര് പോയി? ഭഗവാൻ ഈ ലോകത്തെ ലീലകൾ അവസാനിപ്പിച്ച് പോയി കഴിഞ്ഞിരുന്നു. അപ്പൊ ആ സമയത്ത്
കലി പ്രവേശിച്ച കാര്യമാണ് പറയുന്നത്. കലിയുഗ ലക്ഷണങ്ങൾ നുഴഞ്ഞു കയറാൻ ആരംഭിച്ചു. ഇതേക്കുറിച്ച് ശ്രവിച്ച അദ്ദേഹത്തിന് അത്ര സുഖകരമായി തോന്നിയില്ല. എങ്കിലും ഇത് അദ്ദേഹത്തിന് പോരാടാനുള്ള ഒരു അവസരം ഒരുക്കി കൊടുത്തു. അദ്ദേഹം തൻ്റെ ധനുസ്സും ശരങ്ങളുമേന്തി ആയോധന നടപടികൾക്ക് സ്വയം സജ്ജനായി. എന്തായാലും രാജ്യത്തെ ഓരോ കലിയുഗ ലക്ഷണങ്ങളൊക്കെ നുഴഞ്ഞു കയറാൻ തുടങ്ങി. അവിടെ ഇവിടെയും ഓരോ രാജ്യത്തിൻ്റെ അതിർത്തിയിൽ യുദ്ധത്തിൻ്റെ ഒക്കെ പ്രതീതി ഉണ്ടായി. അദ്ദേഹം എന്ത് ചെയ്തു? എന്തായാലും തൻ്റെ രാജ്യത്തെ സംരക്ഷിക്കേണ്ട ചുമതല അദ്ദേഹം ഏറ്റെടുത്തു. ആര്? രാജാവാരാണ്? പരീക്ഷിത് മഹാരാജാവ്. ഭാവാർത്ഥം: പരീക്ഷിത് മഹാരാജാവിന്റെ രാജ്യഭരണം അത്രയ്ക്കും കുറ്റമറ്റതാകയാൽ അദ്ദേഹം സ്വന്തം രാജധാനിയിൽ സ്വസ്ഥമായി കഴിഞ്ഞുകൊണ്ടിരുന്നു. ഒരു ബുദ്ധിമുട്ടില്ലാണ്ട്, ഒരു ശത്രുക്കളും അദ്ദേഹത്തിന്റെ രാജ്യത്തില് ഒരു അപശകുനങ്ങളും ഒന്നും ഉണ്ടാക്കിയിരുന്നില്ല. അപ്പൊ വളരെ സ്വസ്ഥമായി കഴിഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ തൻ്റെ രാജ്യ അതിർത്തിക്കുള്ളിൽ കലിയുഗ ലക്ഷണങ്ങൾ ഇതിനോടകം നുഴഞ്ഞു കയറി കഴിഞ്ഞു എന്ന വാർത്ത അദ്ദേഹത്തിന് അപ്രിയകരമായിരുന്നു. അദ്ദേഹത്തിന് വിഷമമുണ്ടാക്കി. എന്തൊക്കെയായിരുന്നു ലക്ഷണങ്ങൾ എന്നാണ് പറയണേ. കലിയുഗ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? അവ സ്ത്രീകളുമായി അവിഹിതമായ ബന്ധം. അത് പലയിടത്തും ഒന്നും കേട്ടു തുടങ്ങി. സ്ത്രീകളുമായി അവിഹിതമായ ബന്ധം, മാംസഭോജനം, ലഹരി, ചൂതുകളിയിൽ ആനന്ദം കണ്ടെത്തുക എന്നിവയാണ് അക്ഷരാർത്ഥത്തിൽ കലിയുഗം എന്നാൽ കലഹത്തിന്റെ യുഗം എന്നാണ്. ഇപ്പൊ എന്തൊക്കെയാണ് അതിന്റെ ലക്ഷണങ്ങള്? സ്ത്രീകള് പാതിവ്രത്യത്തിലൊരു സംശയം, അവിഹിത ബന്ധം ഉണ്ടാവണ്. മാംസഭോജനം, മാംസഭക്ഷണം കൂടുതൽ ആളുകള് കഴിച്ചു തുടങ്ങുന്നു. അതിനുവേണ്ടി എല്ലാ മൃഗങ്ങളെയും കൊല്ലാൻ തീരുമാനിച്ചു, കൊല്ലുന്നു. അപ്പൊ മാംസഭോജനം, ലഹരിക്ക് അടിമപ്പെടുന്നു. പിന്നെന്താണ്? ചൂതുകളിയിൽ ആനന്ദം കണ്ടെത്തുക എന്നിവയാണ് കലിയുഗത്തിന്റെ ലക്ഷണങ്ങളായി കണ്ടത്. അക്ഷരാർത്ഥത്തിൽ കലിയുഗം എന്നാൽ കലഹത്തിന്റെ യുഗം എന്നാണ്. മാത്രവുമല്ല, മാനവ സമൂഹത്തിലെ മുകളിൽ പ്രസ്താവിച്ച 4 ലക്ഷണങ്ങളാണ് എല്ലാവിധ കലഹങ്ങളുടെയും അടിസ്ഥാന കാരണങ്ങൾ. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം അല്ലെ? ഒരു വീട്ടില് ഒരാള് കള്ളുകുടിയിൽ ഏർപ്പെട്ടാൽ ആ വീട്ടിലെ സ്വസ്ഥത പോയി. അതേപോലെ മറ്റു സ്ത്രീകളുമായി ബന്ധം കണ്ടെത്തിയാല് അതും ബുദ്ധിമുട്ട്. പിന്നെ മാംസഭോജനം, ലഹരിക്ക് അടിമപ്പെടുമ്പോഴാണ് ചൂതുകളിയിലും ആനന്ദം കണ്ടെത്തും. അങ്ങനെയല്ല, ഇതെല്ലാം വരുമ്പോ തന്നെ ആ സമാധാന അന്തരീക്ഷം മാറിപ്പോകുന്നു. അത്തരം എല്ലാവിധ കലഹങ്ങളുടെയും അടിസ്ഥാന കാരണമാണിത്. രാജ്യത്തിലെ ചില ജനങ്ങൾ ഇവയിൽ നേരത്തെ തന്നെ വ്യാപൃതരായി എന്ന് ശ്രവിക്കുകയാൽ അത്തരം അസ്വാസ്ഥ്യ ഹേതുവായ കാര്യങ്ങൾക്കെതിരായി ഉടനെ നടപടിയെടുക്കുവാൻ പരീക്ഷിത് മഹാരാജാവ് ആഗ്രഹിച്ചു. പരീക്ഷിത് മഹാരാജാവിന്റെ ഭരണകാലം വരെയെങ്കിലും പൊതുജീവിതത്തിൽ അത്തരം ലക്ഷണങ്ങൾ അനുഭവത്തിൽ അജ്ഞാതമായിരുന്നുവെന്ന് ഇതിൽ നിന്നും മനസ്സിലാക്കാം. ഇപ്പൊ നമ്മൾക്ക് ഇതൊക്കെ സ്വാഭാവികമാണ്. എല്ലാ സമുദായത്തിലും എല്ലാ വീടുകളിൽ പോലും ഇതുപോലെ കേൾക്കുന്നുണ്ട്. പക്ഷെ പരീക്ഷിത് മഹാരാജാവിന്റെ കാലത്ത് ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ആദ്യം പരീക്ഷിത് മഹാരാജാവിന്റെ ഭരണകാലത്തിന്റെ അവസാനമായപ്പോഴാണ് കലിയുഗ ലക്ഷണങ്ങളായി ഇവയൊക്കെ കണ്ടു തുടങ്ങിയത്. അവ ചെറുതായി തലപൊക്കുന്ന നിമിഷം അദ്ദേഹം അവയെ സമൂലം നശിപ്പിക്കാൻ ആഗ്രഹിച്ചു. കലിയുഗ ലക്ഷണങ്ങൾ സ്വരാജ്യത്തെ പ്രകടമായി എന്ന വാർത്ത അദ്ദേഹത്തിന് അരുചികരമായിരുന്നെങ്കിലും ഒരു വിധത്തിൽ അത് പരീക്ഷിത് മഹാരാജാവിന് പോരിടുവാനുള്ള ഒരവസരം ഒരുക്കി കൊടുത്തു. രാജാവാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇരുന്ന് ഒരു യുദ്ധവും ഒന്നുമില്ല, ആരോടും വഴക്കില്ല. രാജാവ് തന്നെ ആകെ ബോറടിച്ചിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഇത് പോരിടാനുള്ള ഒരു അവസരം രാജാവിന് ഒരുക്കി കൊടുത്തു. അദ്ദേഹത്തിന്റെ ശാസനത്തിന് കീഴിൽ എല്ലാവരും
സമാധാനപൂർണമായ ജീവിതം നയിച്ചു വന്നിരുന്നതിനാൽ നാട്ടുരാജാക്കങ്ങളുമായി യുദ്ധത്തിൽ ഏർപ്പെടേണ്ട ആവശ്യമുണ്ടായില്ല. ഒരു യുദ്ധവും അന്നൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ കലിയുഗ ഖലന്മാർ അദ്ദേഹത്തിന്റെ യുദ്ധവീര്യം പ്രകടിപ്പിക്കാനുള്ള ഒരവസരം ഒരുക്കി കൊടുത്തു. അപ്പൊ അദ്ദേഹത്തിന് യുദ്ധം എന്താണ്, എല്ലാം നാട്ടുരാജാക്കന്മാരുമായിട്ട് ഒരു യുദ്ധം ഉണ്ടാവാനായിട്ട് കലിയുഗ ഖലന്മാർ അദ്ദേഹത്തിന് യുദ്ധവീര്യം, അസുരന്മാർ എന്നാണ് പറയുന്നത്, അദ്ദേഹത്തിന്റെ യുദ്ധവീര്യം പ്രകടിപ്പിക്കാനുള്ള ഒരവസരം ഉണ്ടാക്കി കൊടുത്തു. കായിക മത്സരത്തിൽ പങ്കെടുക്കാനുള്ള അവസരം ലഭിക്കുമ്പോൾ ഒരു കായിക താരം ആവേശഭരിതനാകുന്നത് പോലെ പോരിടാനുള്ള അവസരം ലഭിച്ചാൽ ഉടൻ ഒരു ഉത്തമ ക്ഷത്രിയ രാജാവ് എപ്പോഴും ആഹ്ലാദഭരിതനാകുന്നു. കലിയുഗത്തിൽ അത്തരം ലക്ഷണങ്ങൾ പൂർവനിർണീതമാണെന്നതിൽ യാതൊരു തർക്കവുമില്ല. അങ്ങനെയെങ്കിൽ മേൽപ്പറഞ്ഞ ലക്ഷണങ്ങളെ ഉന്മൂലനം ചെയ്യാനുള്ള തയ്യാറെടുപ്പ് പിന്നെ എന്തിനായിരുന്നു? അലസരും നിർഭാഗ്യരുമായ വ്യക്തികൾ ഇത്തരം വിതർക്കങ്ങൾ ഉന്നയിക്കാറുണ്ട്. മഴക്കാലത്ത് മഴ പെയ്യുമെന്നത് പൂർവനിർണീതമാണ്. എങ്കിലും ജനങ്ങൾ മഴയിൽ നിന്നും സ്വയം രക്ഷ നേടാൻ മുൻകരുതൽ എടുക്കുന്നു. എന്തൊക്കെയാണ് മുൻകരുതൽ എടുക്കുക അവര് മഴയിൽ നിന്ന് രക്ഷ നേടാൻ? ജലാശയങ്ങളും തോടുമൊക്കെ വൃത്തിയാക്കണം. പിന്നെ മഴയിൽ നിന്ന് രക്ഷ നേടാൻ നമ്മളെ ആദ്യമായിട്ട് എന്തൊക്കെ വാങ്ങി വയ്ക്കും? കുട വാങ്ങി വയ്ക്കും. അതേപോലെ റെയിൻ കോട്ട്, അല്ലെ, തൊപ്പി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ റെഡിയാക്കി വെക്കുക. അതേപോലെ മഴക്കാലത്ത് മഴ പെയ്യുമെന്നത് പൂർവനിർണീതമാണ്. എങ്കിലും ജനങ്ങൾ മഴയിൽ നിന്നും സ്വയം രക്ഷ നേടാൻ മുൻകരുതലുകൾ എടുക്കുന്നു. അതേപോലെ വീടിൻ്റെ ആണെങ്കിൽ മേൽക്കൂരയൊക്കെ നന്നായിട്ട് കൃത്യമായിട്ടൊക്കെ എല്ലാം ചെയ്തു വയ്ക്കും. അതുപോലെ സ്വയം രക്ഷ നേടാൻ മുൻകരുതൽ എടുക്കും. അതുപോലെ കലിയുഗത്തിൽ മുകളിൽ പ്രസ്താവിച്ച പോലെ ലക്ഷണങ്ങൾ പൊതുജീവിതത്തിൽ നുഴഞ്ഞു കയറുമെന്നത് സുനിശ്ചിതമാണ്. എന്നാൽ കലിയുഗത്തിന്റെ പ്രതിനിധികളുമായുള്ള സഹവാസത്തിൽ നിന്നും പ്രജകളെ രക്ഷിക്കുക എന്നത് ഭരണകൂടത്തിന്റെ അഥവാ രാജാവിന്റെ കർത്തവ്യമാകുന്നു. കലിയുഗ ലക്ഷണങ്ങളായ പ്രവൃത്തികളെ, നിരതരായ ദുഷ്കൃതികളെ ശിക്ഷിക്കുവാനും ഇങ്ങനെ ചൂത് കളിക്കുന്നവരെയും അസന്മാർഗിക പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നവരെയൊക്കെ ശിക്ഷിക്കാനും അവരെ കലിയുഗ ലക്ഷണങ്ങളുടെ പ്രവൃത്തികളെ, നിരതരായ ദുഷ്കൃതികളെ ശിക്ഷിക്കുവാനും ധാർമ്മിക സംസ്കാരത്തിലൂടെ ശുദ്ധമായ ശീലങ്ങളോടുകൂടിയ നിഷ്കളങ്കരായ പ്രജകളെ രക്ഷിക്കുവാനും പരീക്ഷിത മഹാരാജാവ് ആഗ്രഹിച്ചു. അത്തരം സംരക്ഷണം നൽകുക എന്നത് ഒരു രാജാവിൻ്റെ കർത്തവ്യമാകുന്നു. ആകയാൽ പോരിടുവാൻ സ്വയം സജ്ജനായ മഹാരാജാവ് പരീക്ഷത്തിന്റെ തീരുമാനം തികച്ചും ശരിയായിരുന്നു. രാജാവ് സജ്ജനായി തീർന്നു. ശ്ലോകം 11. സുലങ്കൃതം ശ്യാമതുരംഗയോജിതം രഥം മൃഗേന്ദ്ര ധ്വജമാശ്രിത പുരാത് വൃതോരഥാശ്വദിപ വിഭക്തിയുക്തയാ സ്വസേനയാ ദിഗ്വിജയായ നിർഗത. എന്തൊക്കെയാണ് സന്നാഹം? നല്ലവണ്ണം അലങ്കരിച്ച, ശ്യാമ കറുത്ത, തുരങ്ക നല്ല അലങ്കരിച്ച കുതിരകള്, യോജിതം രഥം മൃഗേന്ദ്ര സിംഹം, ധ്വജം കീഴിൽ, പുരാത് രാജധാനിയിൽ നിന്നും, വൃദ്ധ ചെയ്യപ്പെട്ട്, രഥ യാളികൾ, അശ്വ സേന, ദിപപത്തി വീരന്മാർ, യുക്തയാ ജനായി സ്വസേനയാ
വാലാൾപ്പടയോടൊപ്പം ദിഗ്വിജയായ കീഴടക്കാനായി നിർഗത. അപ്പൊ നാട്ടുരാജാക്കന്മാരെ കേട്ടൊന്ന് യുദ്ധം ചെയ്യാൻ അദ്ദേഹം പുറപ്പെട്ടു. വിവർത്തനം: കറുത്ത കുതിരകളാൽ നയിക്കപ്പെടുന്ന രഥത്തിൽ പരീക്ഷിത മഹാരാജാവ് ഉപവിഷ്ടനായി. എന്തായാലും എല്ലായിടത്തും ഒന്ന് ചുറ്റിക്കറങ്ങി നോക്കാം, എവിടെയൊക്കെയാണ് കുറ്റവാളികളും അസുരന്മാരൊക്കെ ഉള്ളതെന്ന് നോക്കാന്ന് വിചാരിച്ച അദ്ദേഹം റെഡിയായിട്ട് പരീക്ഷിത മഹാരാജാവ് കറുത്ത കുതിരകളാൽ നയിക്കപ്പെടുന്ന രഥത്തിൽ ഉപവിഷ്ടനായി. അദ്ദേഹത്തിന്റെ കൊടിക്കൂറയിൽ സിംഹചിഹ്നമുണ്ടായിരുന്നു. അപ്രകാരം അലങ്കരിച്ച രഥത്തിൽ ആരൊക്കെയുണ്ടായി? തേരാളികൾ, അശ്വസേന, ഗജവീരന്മാർ, കാലാൾപ്പട എന്നിവയുടെ അകമ്പടിയോടെ ദിഗ്വിജയത്തിനായി അദ്ദേഹം രാജധാനിയിൽ നിന്നും പുറപ്പെട്ടു. ഭാവാർത്ഥം: രഥം വഹിക്കാൻ വെളുത്ത കുതിരകളെ ഉപയോഗിച്ചിരുന്ന തന്റെ പിതാമഹൻ അർജുനനിൽ നിന്നും വ്യത്യസ്തമായി പരീക്ഷിത മഹാരാജാവ് കറുത്ത കുതിരകളെയാണ് തന്റെ രഥത്തിൽ ബന്ധിച്ചിരുന്നത്. അർജുനന്റെ രഥത്തില് വെളുത്ത കുതിരകളായിരുന്നു. പരീക്ഷിത രാജാവിന്റെ അച്ഛന്റെ പേരെന്താണ്? അഭിമന്യുവിന്റെ അച്ഛനായിരുന്നു അതാണ് പിതാമഹൻ എന്ന് പറയുന്നത്. പിതാമഹൻ അർജുനനിൽ നിന്നും വ്യത്യസ്തമായി പരീക്ഷിത മഹാരാജാവ് കറുത്ത കുതിരകളെയാണ് തന്റെ രഥത്തിൽ ബന്ധിച്ചിരുന്നത്. പരീക്ഷിത മഹാരാജാവ് കൊടിക്കൂറയിൽ സിംഹത്തെയും അദ്ദേഹത്തിന്റെ പിതാമഹന്റെ കൊടിക്കൂറയിൽ ആരായിരുന്നു? ഹനുമാനെയാണ് മുദ്രണം ചെയ്തിരുന്നത്. ഹനുമാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ പിന്നെ ആരുണ്ടാവും? ലക്ഷ്മി ദേവി, ശ്രീരാമൻ, ലക്ഷ്മി ദേവി ഇവരൊക്കെ ഉണ്ടാവും. പരീക്ഷിത മഹാരാജാവിന്റെ രാജകീയ ഘോഷയാത്രയിൽ സർവാലങ്കൃതമായ രഥങ്ങളും അശ്വസേനയും കരിവീരന്മാരും കാലാൾപ്പടയും വാദ്യമേളവും എല്ലാം അകമ്പടി സേവിച്ചിരുന്നു. അത്തരത്തിലുള്ള പുറപ്പാട് നയനങ്ങൾക്ക് ആനന്ദം പകരുന്നവ മാത്രമായിരുന്നില്ല, യുദ്ധമുഖത്ത് പോലും സൗന്ദര്യാത്മകമായ സംസ്കാരത്തിന്റെ അടയാളവും കൂടിയായിരുന്നു. കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇത് വളരെ നല്ല സംസ്കാരത്തോടു കൂടിയായ അടയാളത്തോടു കൂടിയാണ് പരീക്ഷിത മഹാരാജാവ് യുദ്ധത്തിനായി പുറപ്പെട്ടത്. ശ്ലോകം 12. ഭദ്രാശ്വം കേതുമാലം ച ഭാരതം ചോത്തരാൻ കുരുൻ കിം പുരുഷാദീനി വർഷാണി വിജിത്യ ജഗൃഹേ ബലിം. വിവർത്തനം: അനന്തരം ഭദ്രാശ്വം, അശ്വം എന്ന് വെച്ചാല് കുതിര, കേതുമാലം, ഭാരതം, ഉത്തരാൻ, ഉത്തരമേഖലയിൽ കിടക്കുന്ന രാജ്യം, രാജ്യത്തിന്റെ പേരാണ് കേട്ടോ. കേതുമാലം, ഭാരതം, അങ്ങനെയൊക്കെ ഉത്തരമേഖലയിലെ രാജ്യങ്ങളുടെ പേരുകളാണ്. കുരുവൻ സാമ്രാജ്യം, കിം പുരുഷ ആദീനി കിടക്കുന്ന രാജ്യത്തിനാണ് കിം പുരുഷ ആദീനി. വർഷാണി നമ്മള് ഈ ആളുകളെ മരിച്ചു കഴിഞ്ഞാല് പൂജ ചെയ്യുമ്പോ അവര് ആ പൂജ ചെയ്യണ അദ്ദേഹം പറയണ കേട്ടേക്കാലേ, കിം പുരുഷ എന്നൊക്കെ കേട്ടിട്ടില്ലേ? കിം പുരുഷ എന്ന് പറയണ, അതായത് ഹിമാലയ ഓരോ അറ്റം അടങ്ങിയുള്ള ആ സ്ഥലം തുടങ്ങി ഈ സ്ഥലം വരെ അങ്ങനെ ഉള്ളതിനാണ് പറയണത് കിം പുരുഷ അതിന്. നമ്മുടെ ആ സ്ഥലത്തിന്റെ ഇന്ന വീട്ടില് ഇന്ന ആള് ഇന്ന നാളോട് കൂടിയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കർമ്മങ്ങള് നടത്തുക. അതിൽ പറയും കിം പുരുഷ. കിം പുരുഷ അധീനി, ഹിമാലയ പർവ്വതത്തിന്റെ ഉത്തരദിക്കിന് പുറം കിടക്കുന്ന ഒരു രാജ്യം. വർഷാണി വിജിത്യ ജഗൃഹേ ശക്തിയാൽ.
അനന്തരം പരീക്ഷിത് മഹാരാജാവ് ഭദ്രാശ്വം, കേതുമാലം, ഭാരതം, ഉത്തരഗിരു, കിംപുരുഷം തുടങ്ങിയ ഭൂലോകത്തിലെ സർവഭാഗങ്ങളും കീഴടക്കുകയും അതാത് പ്രദേശത്തിലെ രാജാക്കന്മാരിൽ നിന്നും കപ്പം ഈടാക്കുകയും ചെയ്തു. അത് കീഴടക്കി കഴിഞ്ഞാല് ആ പ്രദേശത്തുള്ള രാജാക്കന്മാര് പരീക്ഷിത് മഹാരാജാവിന് കപ്പം കൊടുക്കണം. കപ്പം എന്ന് വെച്ചാൽ നികുതി ഈടാക്കുകയും ചെയ്തു. ഭാവാർത്ഥം: ഭദ്രാശ്വം മേരുപർവ്വതത്തിന് സമീപത്തുള്ള ഭൂഭാഗമാണ് ഭദ്രാശ്വം. അല്ലാണ്ട് കുതിരയുടെ അല്ലാട്ടോ, അവിടെ സ്ഥലത്തിന്റെ പേരാണ് ഭദ്രാശ്വം. ഭദ്രാശ്വം എന്ന് പറയുന്നത് കേതുമാലം, അതേപോലെ ഭാരതം, ഇതൊക്കെ സ്ഥലമാണ്. മേരുപർവ്വതത്തിന് സമീപത്തുള്ള ഭൂഭാഗമാണിത്. ഇത് ഗന്ധമാദന പർവ്വതം മുതൽ ഉപ്പുകടൽ വരെ വ്യാപിച്ചു കിടക്കുന്നു. മഹാഭാരത, അതായത് ഭീഷ്മപർവം 7:14-18 ഈ വർഷത്തെ കുറിച്ചുള്ള വർണ്ണനയുണ്ട്. ഈ ഭാഗത്തെ കുറിച്ചുള്ള വർണ്ണനയുണ്ട്. സഞ്ജയൻ ധൃതരാഷ്ട്രക്ക് വിവരിച്ചു കൊടുക്കുന്ന വർണ്ണനകളാണവ. മഹാരാജ യുധിഷ്ഠിരനും ഈ വർഷത്തെ കീഴടക്കിയിട്ടുണ്ട്. ഇവിടെ ഈ വർഷത്തെ കീഴടക്കിയിട്ടുണ്ട്. ആകയാൽ ഈ പ്രദേശം അദ്ദേഹത്തിന്റെ സാമ്രാജ്യത്തിൽ ഉൾപ്പെട്ടിരുന്നു. അപ്പൊ യുധിഷ്ഠിരൻ ഭദ്രാശ്വം എന്ന സ്ഥലത്തെ കീഴടക്കി അദ്ദേഹത്തിന്റെ രാജ്യത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പിതാമഹൻ ശാസനം നടത്തിയിരുന്ന എല്ലാ രാജ്യങ്ങളുടെയും ചക്രവർത്തിയായി പരീക്ഷിത് മഹാരാജാവിനെ മുമ്പേ തന്നെ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും അദ്ദേഹത്തിന്റെ മേൽക്കോയ്മയിലുള്ള അത്തരം രാജ്യങ്ങളിൽ നിന്നും കപ്പം പിരിക്കാനായി രാജധാനിയിൽ നിന്നും പുറത്താക്കിയിരുന്ന വേളയിൽ അദ്ദേഹത്തിന്റെ പരമാധികാരം അദ്ദേഹത്തിന് സ്ഥാപിക്കേണ്ടതുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ മേൽക്കോയ്മയിലുള്ള അത്തരം രാജ്യങ്ങളിൽ നിന്നും കപ്പം പിരിക്കാനായി വീണ്ടും രാജധാനിയിൽ നിന്നും പുറത്തായിരിക്കുന്ന വേളയിൽ അദ്ദേഹത്തിന്റെ പരമാധികാരം അദ്ദേഹത്തിന് സ്ഥാപിക്കേണ്ടതുണ്ടായിരുന്നു. അപ്പൊ വീണ്ടും പോയി അവരെ വീണ്ടും യുദ്ധത്തിൽ തോൽപ്പിച്ചു. അവരിൽ നിന്നൊക്കെ കപ്പം വാങ്ങിയിരുന്നു. കേതുമാലം, അടുത്ത സ്ഥലം. ഈ ഭൂലോകം 7 സാഗരങ്ങളാൽ 7 ദ്വീപുകളായി വിഭജിച്ചിരിക്കുന്നു. അതിൽ ജംബുദ്വീപ് എന്ന് വിശേഷിപ്പിക്കുന്ന മധ്യഭാഗത്തിലുള്ള ദ്വീപ് 8 മഹാപർവ്വതങ്ങളാൽ 9 വർഷങ്ങൾ അഥവാ ഭൂഭാഗങ്ങളായി വിഭജിച്ചിരിക്കുന്നു. രാജ്യം എന്നാണ് ഇവിടെ പറയുന്നത്, വർഷം എന്നുള്ളത്. 9 വർഷങ്ങൾ അഥവാ ഭൂഭാഗങ്ങളായി വിഭജിച്ചിരിക്കുന്നു. ഭാരതവർഷം എന്നത് മുകളിൽ പറഞ്ഞ 9 വർഷങ്ങളിൽ ഒന്നാണ്. കേതുമാലവും ഈ വർഷങ്ങളിൽ ഒന്നായി വിവരിക്കപ്പെട്ടിരിക്കുന്നു. കേതുമാല വർഷത്തിലെ സ്ത്രീകൾ അതിസൗന്ദര്യവതികളാണെന്ന് പറഞ്ഞിരിക്കുന്നു. ഈ വർഷത്തെ അർജുനനും അധീനതയിലാക്കിയിരുന്നു. ഈ ഭൂമേഖലയെ കുറിച്ചുള്ള വർണ്ണനകൾ മഹാഭാരതത്തിൽ സഭാപർവം 28:6 കാണാം. അപ്പൊ ഒരേ ഭാഗത്തെ പറ്റി നമ്മുടെ പുരാണങ്ങളിൽ വിവരിച്ചിട്ടുള്ളതാണ്. ഈ ഭൂഭാഗം മേരുപർവ്വതത്തിന്റെ പശ്ചിമ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നതായി പറയപ്പെടുന്നു. ഈ ജംബുദ്വീപ് എന്നൊക്കെ എല്ലാ കാര്യങ്ങളും പറയാറുണ്ട് അല്ലെ, ഈ പൂജ ചെയ്യുന്ന ആളുകള്. ഈ ഭൂമേഖലയിലെ നിവാസികൾ 10,000 വർഷം വരെ ആയുസ്സുള്ളവരായിരുന്നു എന്നും ഭീഷ്മപർവത്തില് പറയുന്നു. ഈ ഭൂപ്രദേശത്ത് വസിക്കുന്ന ജനങ്ങൾ സ്വർണ്ണ നിറമുള്ളവരും സ്ത്രീകൾ സ്വർലോക അപ്സരസുകളോട് സാരൂപ്യമുള്ളവരുമാണ്. അവിടുത്തെ നിവാസികളെല്ലാം തന്നെ എല്ലാവിധ രോഗങ്ങളിൽ നിന്നും വ്യാകുലങ്ങളിൽ നിന്നും വിമുക്തരാണ്. അപ്പൊ മേരുപർവ്വതത്തിന്റെ പശ്ചിമ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന അതാണ് കേതുമാല. അപ്പൊ അവിടുത്തെ ആളുകളുടെ ആയുസ് എത്രയായിരുന്നു? 10,000 വർഷം ആയുസ്. ഇനി ഭാരതവർഷം. ജംബുദ്വീപത്തിലെ 9 വർഷങ്ങളിൽ ഒന്നാണ് ഈ ഭൂവിഭാഗവും. മഹാഭാരതത്തിൽ ഭീഷ്മപർവം അധ്യായം 9-10 ഭാരതവർഷത്തെ കുറിച്ചുള്ള വിവരണങ്ങൾ കാണാം. ജംബുദ്വീപിന്റെ മധ്യഭാഗത്ത് ഇളാവൃത വർഷം സ്ഥിതി ചെയ്യുന്നു. ഇളാവൃത വർഷത്തിന്റെ തെക്കു ഭാഗത്ത് ഹരിവർഷം സ്ഥിതി ചെയ്യുന്നു. ഈ വർഷങ്ങളെ കുറിച്ചുള്ള വർണ്ണനകൾ മഹാഭാരതത്തിൽ സഭാപർവം 28
7-8 പ്രകാരം നൽകിയിരിക്കുന്നു. നഗരാംശ വനാംശ ഇവ നദീശ വിമലോദക പുരുഷാൻ ദേവകൽപാംശ നാരീശ പ്രിയദർശനാഹ അദൃഷ്ടപൂർവാൻ സുഭഗാൻ സദർശ ധനഞ്ജയ സദനാനി ശുഭ്രാണി നാരീശാപ്സരസാം നിഭ. നാരികള് അപ്സരസിന് പോലെയാണ്. ഈ 2 വർഷങ്ങളിലെയും സ്ത്രീജനങ്ങൾ അതിസുന്ദരികളാണെന്നും അവരിൽ ചിലർ അപ്സരസുകളോട് അഥവാ സ്വർലോക സുന്ദരിമാർക്ക് സമമായവരാണെന്നും ഇതിൽ പരാമർശിച്ചിരിക്കുന്നു. ഇനി ഉത്തരഗുരു. വൈദിക ഭൂവിവരണ ശാസ്ത്രം അനുസരിച്ച് ജംബുദ്വീപത്തിന്റെ ഉത്തരാഗ്രഭാഗത്തെ ഉത്തര കുരുവർഷം എന്ന് വിശേഷിപ്പിക്കുന്നു. 3 വശവും ഉപ്പുകടലാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഉത്തര കുരുവർഷത്തെ ഹിരൺമയ വർഷത്തിൽ നിന്നും ശൃംഗവാൻ മലനിരകൾ വേർതിരിക്കുന്നു. ഇനി കിം മാതാജി കേൾക്കുന്നില്ല. മൈൽ നീളം. ഇല്ല, മാതാജി ഇപ്പം കേട്ടിട്ടില്ല കേട്ടാ. മാതാജി എന്തോ കേട്ടിട്ടുണ്ടായിരുന്നു. കേട്ടില്ലേ? ഇടയ്ക്ക് കട്ടായി പോണ്ട് മാതാജി. കട്ടായി 3 വശവും 3 വർഷം ഉപ്പുകടല അവിടെ മുതൽ 3 പറയണം. വശവും ഉപ്പുകടലാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഉത്തര കുരുവർഷത്തെ ഹിരൺമയ വർഷത്തിൽ നിന്നും ശൃംഗവാൻ മലനിരകൾ വേർതിരിക്കുന്നു. ഇപ്പൊ കേൾക്കണ്ട? ആ, ഇനി കിം പുരുഷ വർഷം 80,000 മൈൽ നീളവും ഉയരവുമുള്ളതും 16,000 മൈൽ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്നതുമായ മഹാഹിമാലയ പർവ്വതത്തിന്റെ വടക്കുഭാഗത്ത് കിം പുരുഷ വർഷം സ്ഥിതി ചെയ്യുന്നതായി പറയപ്പെടുന്നു. നമ്മള് മരിച്ചവരെയൊക്കെ പൂജ ചെയ്യുമ്പോ നമ്മൾ ആ ലൊക്കേഷൻ അല്ലെങ്കിൽ അയാളെ പറയണതിന് മുമ്പ് ഇതൊക്കെ പറയും. കിം പുരുഷ വർഷം എന്നൊക്കെ പറയാം. ഞങ്ങളുടെ വീട്ടിൽ പൂജ നടത്തിയപ്പോ ഞാൻ കേട്ടു. അതെ. കിം പുരുഷ വർഷം 80,000 മൈൽ നീളവും ഉയരവുമുള്ളതും 16,000 മൈൽ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്നതുമായ മഹാഹിമാലയ പർവ്വതത്തിന്റെ വടക്കുഭാഗത്തെ കിം പുരുഷ വർഷം സ്ഥിതി ചെയ്യുന്നതായി പറയപ്പെടുന്നു. ഈ ഭൂമേഖലയും അർജുനൻ കീഴടക്കിയിരുന്നതായി സഭാപർവം 28:1-2 പ്രതിപാദിച്ചിരിക്കുന്നു. ദക്ഷപുത്രിയുടെ അനന്തരഗാമികളാണ് കിംപുരുഷർ. മഹാരാജാവ് യുധിഷ്ഠിരൻ അശ്വമേധ യജ്ഞം നടത്തിയപ്പോൾ ഈ രാജ്യങ്ങളിലെ നിവാസികളും അനുഷ്ഠാനങ്ങളിൽ പങ്കുകൊള്ളുകയും സമ്രാട്ടിന് ഉപഹാരങ്ങൾ നൽകുകയും ചെയ്തു. ഈ ഭൂവിഭാഗത്തെ കിംപുരുഷ വർഷം എന്നും അല്ലെങ്കിൽ ചിലപ്പോൾ ഹിമാലയൻ പ്രവിശ്യയെന്നും ഹിമവാൻ വിശേഷിപ്പിക്കുന്നു. ശുകദേവ ഗോസ്വാമി ഈ ഹിമാലയൻ പ്രവിശ്യകളിലാണ് ജനിച്ചതെന്നും ഹിമാലയൻ രാജ്യങ്ങളെ മറികടന്ന് അദ്ദേഹം ഭാരതവർഷത്തിൽ എത്തിച്ചേർന്നെന്നും പറയപ്പെടുന്നു. ഹരികൃഷ്ണ. മറ്റൊരു തരത്തിൽ പറഞ്ഞ പരീക്ഷിത് മഹാരാജാവ് സമഗ്ര ലോകവും കീഴടക്കി എല്ലാ കടലുകളോടും മഹാസാഗരങ്ങളോടും ചേർന്ന് കിടക്കുന്ന പൂർവം, പശ്ചിമം, ഉത്തരം, ദക്ഷിണം എന്നീ ലോകത്തിന്റെ സർവ്വദിക്കുകളിലുമുള്ള എല്ലാ ഭൂഖണ്ഡങ്ങളും അദ്ദേഹം തന്റെ അധീനതയിലാക്കി. അപ്പൊ എല്ലാ സ്ഥലത്തും അർജുനനും യുധിഷ്ഠിരനും ഒക്കെ കീഴടക്കിയതുപോലെ പരീക്ഷിത് രാജാവും അതെല്ലാം കീഴടക്കിയിരുന്നു. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി की जय. श्रील प्रभुपाद की जय. श्री गुरुदेव की जय. नेताय गौर की जय. श्री गुरुदेव की जय. नेताय गौर प्रमानंदे. हरि हरि बोल.